വേഗം മനസാ ക്രോധവേഗം വേഗമുദരൂപസ്ഥവേഗം ഏതാൻ വേഗാൻ വിഷഹേതധീര സർവമപി മാം പൃഥ്വീം സശിഷ്യ നജോ വേഗം മനസാ ക്രോധവേഗം വേഗമുദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്നലത്തെ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് തുടങ്ങാം അല്ലെ ക്ലാസ്? ഇന്നലത്തെ എന്റെ നോക്കാനില്ല നമ്മുടെ ഇന്നലെ ഏതായിരുന്നു ഉണ്ടായിരുന്നത്? നാലാമത്തെ ഉപദേശം അല്ലെ? ആത്മീയ ജീവിതത്തിന്റെ മുൻ വ്യവസ്ഥ അതല്ലേ? അതാണോ ക്വസ്റ്റ്യൻ? അതേതാണ്? നാലാമത്തെ ശ്ലോകം എന്തിനെ കുറിച്ചാണ് വിവരിക്കുന്നത്? അല്ല, മറ്റേതോ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഏതാ വന്നിരിക്കുന്നത്? ഫസ്റ്റത്തെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ തന്നെ മത ചെയ്ത് ഉപദേശാമൃതത്തിലെ 4-ാമത്തെ ശ്ലോകം പ്രധാനമായി എന്തിനെ കുറിച്ചാണ് വിവരിക്കുന്നത്? മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ അതാണോ? അതെ മതജി. ഞാൻ അടുത്ത് പറ്റിയല്ലോ. ഉപദേശാമൃതത്തിലെ 4-ാമത്തെ ശ്ലോകം പ്രധാനമായും എന്തിനെ കുറിച്ചാണ് വിവരിക്കുന്നത്? ഭാർഗവി മാതാജി. 6 പ്രീതി ലക്ഷണങ്ങളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. തമ്മിലുള്ള 6 പ്രതിലക്ഷണങ്ങൾ. ഉപദേശാമൃതത്തിലെ 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങൾ ഭക്തിയുടെ ഏത് ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്? ജനനി മാതാജി. എന്താ മാതാജി? 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങൾ ഭക്തിയുടെ ഏത് ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്? 1 മുതൽ 7 വരെ ഏത് ഘട്ടാണ്? 1 മുതൽ 7 വരെ വൈദി സാധന ഭക്തി. 1 മുതൽ 7 വരെ ഭക്തി സാധന ഭക്തി. എട്ടാമത്തത് ഏതാ? എട്ടാമത്തത് അറിയാവോ? രാഗാനുഭക്തി. എട്ടാമത്തത് രാഗാനുഗ ഭക്തി. 9 തൊട്ട് 11 വരെ പ്രേമഭക്തി. ഭാവഭക്തി, പ്രേമഭക്തി. ഭാവവും പ്രേമം വരുന്നു കേട്ടോ. അപ്പൊ 1 മുതൽ 7 വരെ വൈദി സാധന ഭക്തി. എട്ടാമത്തത് രാഗാനുഗം. 9 തൊട്ട് 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. എല്ലാവരും കേട്ടോ. 7 വരെ വൈദി സാധന, പിന്നെ രാഗാനുഗം 8, 9 തൊട്ട് 11 ഭാവം, പ്രേമം. കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ദദാതി പ്രതിഗൃഹണാദി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? രഞ്ജുഷ മാതാജി. മാതാജി അത് ഒന്നുകൂടി പറയൂ മാതാജി. 1 മുതൽ 7 വരെ വൈദ്യശാസന ഭക്തി. അടുത്തത് രണ്ടാമത്തെ രാഗാനുഗം. എട്ടാമത്തത് അടുത്ത പ്രേമഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അത് എത്രയാണ് മാതാജി? അത് എത്ര മുതൽ? 9 തൊട്ട് 11.
9 തൊട്ട് 11 വരെ. പ്രേമഭക്തി. ഭാവഭക്തി. ഭാവഭക്തി പ്രേമഭക്തി രണ്ടും. ഭാവഭക്തി ഉണ്ട്, പിന്നത്തെ പ്രേമഭക്തി അങ്ങനെ വരുന്നത്. ഉം. ഉം. അടുത്ത ചോദ്യം പറഞ്ഞത് ദദാതി പ്രതിഗൃഹണാദി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? പറഞ്ഞോളൂ മാതാജി. രഞ്ജുഷ മാതാജി. ദദാതി അറിയില്ല മാതാജി, ഞാൻ 2 ദിവസത്തെ ക്ലാസ്സിന് ഇല്ലായിരുന്നു മാതാജി. ഓമന മാതാജി മ്യൂട്ടാ മാതാജി. ഹരേഷ് മാതാജി, ഞാനിന്നലെ ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയില്ല, മക്കളൊക്കെ വന്ന കാരണം അത് മിസ് സമ്മാനങ്ങൾ നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുക. ദാനങ്ങൾ സ്വീകരിക്കുകയും സമ്മാനങ്ങൾ നൽകുന്നു, സ്വീകരിക്കുന്നു. ഒരു മുതിർന്ന ഭക്തൻ തന്റെ സമ്പാദ്യത്തിന്റെ എത്ര ശതമാനമാണ് ഭഗവാനും ഭക്തന്മാർക്കും വേണ്ടി ചെലവാക്കേണ്ടത്? ശ്യാം ശശിധരൻ. 1%. ഭഗവത്ഗീതയിലെ 2:62 സംഘ സംജായതേ കാമ എന്ന ശ്ലോകഭാഗം 4-ാം ശ്ലോകവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ധന്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൂട്ടുകെട്ടനുസരിച്ചാണ് ഒരാളുടെ ആഗ്രഹങ്ങൾ രൂപപ്പെടുന്നത്. മായാവാദികളുടെയും കർമ്മികളുടെയും മുന്നിൽ ഹൃദയം തുറന്നു കാട്ടരുത് എന്ന് പറയുന്നതിന് ഉദാഹരണം? ജിതേഷ് പ്രഭു. പ്രഭുവിന്റെ പേര് ഞാൻ വിട്ടല്ലോ, നോക്കട്ടെ. ജിതേഷ് പ്രഭു. ഹരേഷ്ണ പ്രഭു. മാതാജി. മായാവാദികളുടെയും കർമ്മികളുടെയും മുന്നിൽ ഹൃദയം തുറന്ന് കാട്ടരുത് എന്ന് പറയുന്നതിന് നൽകിയിരിക്കുന്ന ഉദാഹരണം? പാമ്പിന് പാല് കൊടുക്കുന്നത്. പാമ്പിന് പാല് കൊടുക്കുന്നത്. പാലും പഴവും നൽകി പാമ്പിനെ തീറ്റിപ്പോറ്റുന്നത്. പാമ്പിന് പാല് കൊടുക്കുന്നതല്ല മാതാജി. പാമ്പിന് പാല് കൊടുക്കുന്നത്. പാമ്പിന് പാല് കൊടുക്കുന്നത്. പിന്നെ അടുത്തത് ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന തത്വം പ്രായോഗികമായി എങ്ങനെ നടപ്പിലാക്കാം? ഇനി ആരോടെ ചോദിക്കാൻ ബാക്കിയുള്ളത് നോക്കട്ടെ. അശോക പ്രഭു. അശോകൻ പ്രഭു ഇപ്പൊ മ്യൂട്ടായി. പ്രഭുവിന്റെ അൺമ്യൂട്ടായി. ഇടക്ക് ഒന്നും കൂടി ഉണ്ട് മാതാജി. സ്നേഹവിരുന്ന് ഏത് പ്രീതി ലക്ഷണത്തിന്റെ ഭാഗമാണ് എന്ന് ഒരു ചോദ്യം ഉണ്ട് ഇവിടെ. മാതാജിക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതിന്റെ ആൻസർ പറഞ്ഞില്ല. ഏതിന്റെയാണ്? അന്താരാഷ്ട്ര ഞായറാഴ്ചകൾ വിരുന്ന്. മാതാജി അതായിട്ടില്ലല്ലോ ക്വസ്റ്റ്യൻ. 7ാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ടുള്ളൂ മാതാജി. 7ാമത്തെ അല്ല നമ്മൾ ചോദിക്കുന്നത്. ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന തത്വം പ്രായോഗികമായിട്ട് എങ്ങനെ നടപ്പിലാക്കാം? കൃഷ്ണാവബോധത്തെ പറ്റി പറയുകയും സംശയങ്ങൾ ചോദിക്കുകയും അന്വേഷിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യുക. ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ് സ്ഥാപിതമായതിന്റെ ഒരു പ്രധാന ഉദ്ദേശം എന്താണ്? ഹരേ കൃഷ്ണ. ബിപിൻ പ്രഭു. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി. നമസ്തേ മാതാജി. ഓപ്ഷൻ എ, ഷഡ്വിധ പ്രേമ വ്യവഹാരങ്ങൾ പരസ്പരം നടത്താൻ ഒരുക്കുക. ഓക്കെ മാതാജി. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഞായറാഴ്ചകളിൽ നടത്തുന്ന സ്നേഹവിരുന്ന് ഏത് പ്രീതി ലക്ഷണത്തിന്റെ ഭാഗമാണ്? ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഭുങ്ക്തേ ഭോജയതേ ചൈവ. ഭുങ്ക്തേ ഭോജയത. കാരണം ഞായറാഴ്ചകളില് എന്താ നടത്തുന്നത്? എന്താ ചെയ്യുന്നത്? ഭുങ്ക്തേ ഭോജയതേ എന്ന് വെച്ചാൽ ഭുങ്ക്തേ ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. എല്ലാവർക്കും എന്ത് കൊടുക്കണമെന്ന്? പ്രസാദം വിതരണം ചെയ്യും ഞായറാഴ്ചകളിൽ. മനസ്സിലായോ ജനനി മാതാജി? മനസ്സിലായി മാതാജി. ഇന്നലെ അതിന്റെ ഒരു ഡൗട്ട് പറഞ്ഞു മാതാജി. പ്രസാദം വിതരണം ചെയ്യാട്ടോ. പ്രസാദം കഴിപ്പിക്കുന്നു. ആത്മീയ ജീവിതത്തിന്റെ മുൻ വ്യവസ്ഥയായി 1-ാം ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്?
മനസ്സിന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും. മെയിനായിട്ട് നമുക്ക് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അത് ആദ്യമേ തൊട്ട് പറയുന്ന കാര്യമാണ്, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക. നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ മനസ്സിലാവുന്നില്ലേ ചെയ്യാനായിട്ട്? മനസ്സിലാവുന്നുണ്ട്. ഉണ്ടോ? മനസ്സിലാവുന്നുണ്ട്. എനിക്ക് പറയുമ്പോ എനിക്കൊരു സംശയം വരുന്ന പോലെ തോന്നുന്നു. അത് മാതാജി മനസ്സിലാവുന്നുണ്ട്. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടോ? പരമാവധി ഡെയിലി ചെയ്യാൻ നോക്കാം. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മറന്നു പോകും. കാരണം ഇത് ഓരോ ദിവസം പഠിക്കുമ്പോൾ ഒരേപോലെ തോന്നില്ല അതും. കാരണം ഒരു ദിവസം ഭക്തി വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങള്, ഒരു ദിവസം നശിപ്പിക്കുന്ന കാര്യങ്ങള്, അങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്. അപ്പൊ നമുക്കൊക്കെ കൺഫ്യൂഷൻ ആയിട്ട് പോകും ക്വസ്റ്റ്യൻസ്. അപ്പൊ അതുകൊണ്ട് പരമാവധി ഒരു 10 മിനിറ്റ് വേണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്നിലെ ക്ലാസ് കഴിഞ്ഞ് അപ്പൊ തന്നെ ചെയ്യാം. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്കറിയാലോ, ഇന്നത്തെ ദിവസം നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്താ ചെയ്യാ, ക്ലാസ് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട് അത് ചെയ്യാൻ നോക്കാം. അപ്പോ ക്ലാസ് കഴിഞ്ഞ് ക്വസ്റ്റ്യൻസ് വേഗം ഇടാനായിട്ട് ഇന്നലെ എനിക്ക് പറ്റില്ല. ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായി. അതുകൊണ്ടാണ് ഇന്നലെ ലേറ്റ് ആയത്. പക്ഷെ അല്ലെങ്കിൽ ഞാൻ അപ്പൊ തന്നെ ഇടാറുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇന്നലത്തെ ഒന്ന് ലേറ്റ് ആവാൻ കാരണം കേട്ടോ. അപ്പൊ പരമാവധി അപ്പൊ തന്നെ ചെയ്യാൻ നോക്കാം. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അഥവാ ദിവസം ബുദ്ധിമുട്ടാണെങ്കിലും, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ പിറ്റേ ദിവസം ആകുമ്പോൾ അടുത്ത ക്ലാസ് വരുമ്പോ പിന്നെ നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവും. പിന്നെ 2-3 എണ്ണം ആയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ മടിയാവും. അത് മനുഷ്യരാണല്ലോ, നമുക്കൊക്കെ വരുന്ന കാര്യം. കാരണം ഇത് മാത്രമല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് പരമാവധി കൂട്ടി വയ്ക്കാതിരിക്കാൻ നോക്കാം. എന്നിട്ട് ഹരേ കൃഷ്ണ. ദദാതി പ്രതിഗൃഹണാദി എന്ന ശ്ലോകത്തിൽ പറയുന്ന 6 പ്രീതി ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒരാൾ പറഞ്ഞോളൂ. ക്വസ്റ്റ്യൻ ആൻസർ ആണല്ലോ. പേര് പറയണോ? പ്രതിഗൃഹണാദി തിരിച്ചു കിട്ടിയത് സ്വീകരിക്കും, ഗുഹ്യമാക്കിയാതി ഭക്തന്മാരോട് തന്റെ മനസ്സ് തുറന്നു കാണിക്കുന്നു, ഭഗവാൻ ഏകാന്തമായി സേവിക്കേണ്ടത് എങ്ങനെയെന്ന് ഭക്തന്മാരോടും ചോദിച്ചു മനസ്സിലാക്കുന്നു, ഭക്തന്മാർ തരുന്ന പ്രസാദം മാനിച്ച് സ്വീകരിക്കുന്നു, ഭക്തന്മാരെ പ്രസാദം നൽകി തിരിച്ച് ആദരിക്കുകയും ചെയ്യുന്നു. എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യാണ്? അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന സമ്മാനങ്ങൾ നൽകുന്നു, സ്വീകരിക്കുന്നു, രഹസ്യങ്ങൾ പങ്കിടുന്നു, ചോദിച്ചു മനസ്സിലാക്കുന്നു, പ്രസാദം നൽകുന്നു, പ്രസാദം സ്വീകരിക്കുന്നു. ഈ 6 കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറയുന്ന ഭക്തന്മാരുടെ പ്രീതി ലക്ഷണങ്ങൾ പറയുന്നത് അല്ലെ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ക്വസ്റ്റ്യൻ അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് തന്നെയാണ്, ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ എന്താണ് ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ തന്നെയാണ് പറയേണ്ടത്? കാര്യങ്ങൾ തന്നെയാണ് രണ്ടാമത്തതും. ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ച് മനസ്സിലാക്കുക, ഭക്ഷണം കഴിപ്പിക്കുക, ഭക്ഷണം കഴിക്കുക എന്നീ 6 കാര്യങ്ങളാണ് ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ. മൂന്നാമത്തെ ചോദ്യം, മറ്റുള്ളവർക്ക് സമ്മാനങ്ങൾ നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതിന്റെ ആത്മീയ പ്രാധാന്യം എന്താണ്? ഭാർഗവി മാതാജി. ആത്മീയ പ്രാധാന്യം എന്താണത്? സ്നേഹങ്ങൾ തിരിച്ചറിയാൻ, സ്നേഹത്തിന്റെ ലക്ഷണമായിട്ടാണ് അതെ, സ്നേഹം ആത്മീയ ബന്ധം ശക്തിപ്പെടും. നമ്മുടെ ആത്മീയ പ്രാധാന്യം എന്താണ്? ഇത് ചെയ്യുമ്പോ ആത്മീയമായ ഒരു ബന്ധം അല്ലെങ്കിൽ അതും സ്നേഹവും നമ്മളെ ശക്തിപ്പെടും. മറ്റുള്ളവർക്ക് സമ്മാനങ്ങൾ നൽകുക, നമ്മളിപ്പോ നമ്മുടെ ഈ കുടുംബത്തിൽ തന്നെ എങ്ങനെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊടുത്തോണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തമ്മിലുള്ള സ്നേഹബന്ധം ഉറക്കില്ലേ കുറച്ചും കൂടി. അതേപോലെ തന്നെ ആത്മീയ പ്രാധാന്യം ചോദിച്ചാൽ എന്താണ്? ആത്മീയ ബന്ധം ഉറക്കും. അപ്പൊ അവിടെ ആത്മീയമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടാണ് ചെയ്യുന്നത് കേട്ടോ. ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന വാക്യത്തിന്റെ അർത്ഥം എന്താണ്? ബിപിൻ പ്രഭു. പ്രഭു മ്യൂട്ടില്ല. ബിപിൻ പ്രഭു മ്യൂട്ടാ. മ്യൂട്ടില്ല പ്രഭു, ഒന്ന് മൈക്ക് ഓൺ ആക്കിക്കോളൂ. രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ചു മനസ്സിലാക്കുക. പങ്കിട്ട് കൊടുക്കുക, ചോദിച്ചു മനസ്സിലാക്കുക. അതാണ് ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന് പറഞ്ഞാല് ചോദിച്ചു മനസ്സിലാക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു. ഭക്തന്മാർ തമ്മിലുള്ള രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം പങ്കിടുന്നതിന്റെ പ്രാധാന്യം എന്താണ്? അതുകൊണ്ടുള്ള ഗുണം എന്താണ്? ആരെ പറയാ? ഓമന മാതാജി പറഞ്ഞോളൂ. ഓമന മാതാജി ചെയ്തിട്ടുണ്ടാവില്ല അല്ലെ?
ഓക്കെ മാതാജി. രഞ്ജുഷ മാതാജി ചെയ്തിട്ടില്ല. ശ്യാം പ്രഭു പറഞ്ഞോളൂ. എന്തെങ്കിലും ഡൗട്ടുകൾ അതൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ആവും. അത് നമ്മൾ എന്തിനു സഹായിക്കും? ആത്മീയ പുരോഗതിക്കും പരസ്പര വിശ്വാസം ഉണ്ടാവാനും നമുക്കൊരു സഹകരണം ഉണ്ടാകാനും ആത്മീയമായ വളർച്ചയ്ക്ക് നമ്മളത് സഹായിക്കും. അപ്പൊ അതിന്റെ ആവശ്യകത എന്ന് പറയുന്നത് നമ്മൾ ആത്മീയ പുരോഗതിക്ക് സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ കുറിച്ചുള്ള സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനും അത് നമ്മുടെ ആത്മീയമായ പുരോഗതിക്കും പരസ്പര വിശ്വാസത്തിനും കാരണമാകും, സഹായകമാകും. ഹരേ കൃഷ്ണ പ്രഭു. പ്രസാദം സ്വീകരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നത് എങ്ങനെയാണ് ഭക്തി വളർത്താൻ സഹായിക്കുന്നത്? ധന്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഭൂമിത്തെ ഭോജയതേ ചെയ്യുക, സ്വീകരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഭക്തി കൃഷ്ണാവബോധം വളർത്തിയെടുക്കാൻ സഹായിക്കുന്നു. അതെങ്ങനെ സഹായിക്കും? പ്രസാദം കഴിക്കുമ്പോ നമുക്ക് എന്താ ഗുണം ഉണ്ടാവുന്നത്? ഇന്ദ്രിയ പ്രസാദേ സർവ ദുഃഖാനാം എന്ന് പറഞ്ഞു നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? പ്രസാദം കൊണ്ട് സാധിക്കും അല്ലെ? പ്രസാദം നമ്മുടെ ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്നു, ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു പറഞ്ഞു. പ്രസാദം കഴിക്കുമ്പോൾ നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരണം നമുക്ക് സാധിക്കുന്നതല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത് ഇപ്പൊ ഇതില്. അപ്പൊ നമ്മൾ എന്ത് സാധിക്കാണ് അവിടെ? ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ, കൃഷ്ണാവബോധം വളരാനായിട്ടും അപ്പൊ അത് വഴിയൊരുക്കും. അപ്പൊ അതുകൊണ്ടല്ലേ നമ്മൾ പറഞ്ഞത് ഭക്തി ഇല്ലാത്തവർക്ക് നമ്മൾ എന്ത് കൊടുക്കണം? പ്രസാദം കൊടുക്കണം എന്ന് പറയും അല്ലെ? പ്രസാദം കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരെന്തിലേക്ക് വരും? ഭക്തിയിലേക്ക് വരും എന്ന് പറയും. അപ്പൊ അത് നമ്മുടെ ശുദ്ധീകരണത്തിന് വഴിയൊരുക്കും. അപ്പൊ പ്രസാദം എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത്? ഭക്തിയെ വളർത്തുന്നത് ഹൃദയ ശുദ്ധീകരണത്തിന് അത് കാരണമായിട്ട് മാറാണ്. ഇതിപ്പോ ശരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ഇപ്പൊ ഭക്തിശാസ്ത്രമൊക്കെ പഠിക്കുമ്പോൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭഗവത്ഗീതയിലെ ശ്ലോകം കൂടി കോട്ട് ചെയ്ത് എഴുതാം. ഏതാണ്? പ്രസാദം നമ്മളെ സർവ്വ ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകം ഉണ്ടല്ലോ, അതും കൂടി എഴുതി വെക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചോദ്യം വന്നാല് ഇതേപോലെ, കാരണം ഇതില് കുറവായിരിക്കും, പക്ഷെ മറ്റുള്ള പോയിന്റ്സ് എഴുതിയിട്ട് അത് എഴുതാം. സത്സംഗം ഒരാളുടെ ആഗ്രഹങ്ങളെയും ലക്ഷ്യങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുന്നു? ഹരേ കൃഷ്ണ. ചോദിക്കാത്തത് ആരാണ്? ജിതേഷ് പ്രഭു. ആത്മീയ പുരോഗതി എന്താണ്? കൃഷ്ണാവബോധം വളർത്തി ആത്മീയ പുരോഗതി ഉണ്ടാകുന്ന ആത്മീയ ആഗ്രഹങ്ങളെല്ലാം നമ്മളെ വളർത്തിയെടുക്കുക. അതായത് ഇപ്പൊ ഞാൻ 4 മാലേ ചൊല്ലുന്നുള്ളൂ. അപ്പൊ സത്സംഗത്തിൽ പോകുമ്പോ എന്നോട് മാതാജി പറയാണ്, ഞാൻ 16 റൗണ്ട് നാമം ജപിക്കും, രാവിലെ നേരത്തെ എഴുന്നേൽക്കും. അത് കേൾക്കുമ്പോ എന്റെ മനസ്സിൽ എന്ത് വരും? എനിക്കും ചെയ്യണം എന്ന് തോന്നും അല്ലെ? അപ്പൊ നമുക്ക് എന്താണ്? ആത്മീയമായിട്ടുള്ള ആഗ്രഹങ്ങൾ വളരും, നമുക്കും അത് ചെയ്യണം എന്ന് തോന്നും. അപ്പൊ സത്സംഗം കൊണ്ടുള്ള പ്രധാന ഗുണം അതാണ്, നമ്മുടെ ആഗ്രഹങ്ങള് വളരും. അതായത് നമുക്കും അതേപോലെ വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. അപ്പൊ ഭക്തിയുടെ സഹവാസം കൃഷ്ണാവബോധവും ആത്മീയമായിട്ടുള്ള ആഗ്രഹവും വളർത്തിയെടുക്കും. ഹരേ കൃഷ്ണ. മനസ്സിലായോ? അപ്പൊ അതിന്റെ ഗുണം എന്താണെന്നുള്ള സത്സംഗത്തിന്റെ ഗുണം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭക്തന്മാരുടെ സഹവാസം കൊണ്ട് നമ്മുടെ ആത്മീയമായിട്ടുള്ള എന്താ പറയുക, കൃഷ്ണാവബോധവും ആത്മീയ ആഗ്രഹങ്ങളും വളരാൻ സഹായിക്കും, നമ്മളെ വളർത്താണ് ചെയ്യുന്നത്. യഥാർത്ഥ കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായി ഇടപഴകേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ഗുണം യഥാർത്ഥത്തിലുള്ള കൃഷ്ണാവബോധത്തിലുള്ളവരുമായിട്ട് ഇടപഴകുന്നതിന്റെ ഗുണം എന്താണ്? എന്തിനാ സഹായിക്കുക നമുക്ക് ശരിക്കും? അത് കൃഷ്ണാവബോധം വളരാനായിട്ട് സഹായിക്കും. ഭഗവാനോടുള്ള ഈ പ്രേമം അല്ലെ, ഈശ്വര പ്രേമം വളർത്താനായിട്ട് നമുക്ക് ശരിയായ രീതിയിൽ അത് വളർത്താനായിട്ട് സഹായിക്കും. കൃഷ്ണാവബോധം വളർത്താനായിട്ട്, ഈശ്വര പ്രേമം, ഭഗവാനോടുള്ള ഈ പ്രേമം വളർത്താനായിട്ട് അത് സഹായിക്കും. ദദാതി തത്വം അനുസരിച്ച് ഒരു ഭക്തൻ എങ്ങനെ ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്? എങ്ങനെയാണ് ചെയ്യേണ്ടത്? ദദാതി തത്വം അനുസരിച്ച് ദദാതി തത്വം അനുസരിച്ച് നമ്മള് രൂപഗോസ്വാമിയുടെ പറഞ്ഞില്ലേ, 25% സ്നേഹപൂർവ്വ സമ്മാനങ്ങൾ നൽകുകയും ഭക്തർ നൽകുന്ന സമ്മാനങ്ങൾ വിനീതമായി സ്വീകരിക്കുകയും ചെയ്യും. അതല്ല, ദദാതി തത്വം അനുസരിച്ച് പറയുന്നത് ഒരു മുതിർന്ന തന്റെ സമ്പാദ്യത്തിൽ നിന്ന് 50% ഭഗവാനും ഭക്തന്മാർക്കും ഈശ്വര സേവനത്തിനായിട്ട്, ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. ദദാതി തത്വം അനുസരിച്ച് 50% ഭഗവാന്റെ അല്ലെങ്കിൽ ഭക്തന്മാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അതാണ്
എന്തില് പറയുന്നത്, ദദാനി തത്വത്തിൽ പറയുന്നത്. ദദാനി തത്വം അനുസരിച്ച് പറയുന്നത് അങ്ങനെയാണ് കേട്ടോ. 50% അതാണ് രൂപഗോസ്വാമി ഫോളോ ചെയ്തത്. 25% സ്വന്തം ആവശ്യത്തിനും 25% ബന്ധുക്കളുടെ ആവശ്യത്തിനും, പിന്നെ 50% ഭഗവാന്റെയും ഭക്തന്മാരുടെയും ആവശ്യങ്ങൾക്കായിട്ട് നീക്കിവെച്ചത്. അതാണ് ദദാതി തത്വമാണ് രൂപഗോസ്വാമി ചെയ്തത്. ഭക്തന്മാരുടെ പരസ്പര സഹവർത്തിത്വം എങ്ങനെ കൃഷ്ണാവബോധത്തെ വികസിക്കുന്നു? നമ്മളിപ്പോ പറഞ്ഞത് തന്നെ ഉത്തരം എന്താണ് പറഞ്ഞിട്ടുള്ളത്? പരസ്പരം സത്സംഗം ഉണ്ടാകുമ്പോ എന്താണ് ഗുണം? സത്സംഗത്തില് തമ്മിൽ സേവനങ്ങളൊക്കെ അനുഷ്ഠിച്ചു വരുമ്പോ എല്ലാവരുടെ ഉള്ളിലും കൃഷ്ണാവബോധം വളരുകയും ചെയ്യും. നമ്മുടെ ഉള്ളിലായ ഒരു അഹംഭാവം ഉണ്ടല്ലോ, അത് ഇല്ലാതാവുകയും ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും സേവനങ്ങൾ ചെയ്തു വരുമ്പോ സത്സംഗത്തിൽ പോകുമ്പോൾ പ്ലസ് പോയിന്റ് എന്താ നമുക്ക്? സത്സംഗത്തിൽ പോകുന്നവരുണ്ടല്ലോ, എന്താ ഗുണം സത്സംഗത്തിൽ പോകുമ്പോ? എന്താ തോന്നിയിട്ടുള്ളത്? ഇപ്പൊ ആരൊക്കെ പോണത്? ഓമന മാതാജി ഉണ്ട്, ധന്യ മാതാജി ഉണ്ട്, പോകുന്നവരുണ്ടല്ലോ. പറഞ്ഞോളൂ. അവിടെ സർവീസ് ചെയ്യുമ്പോൾ ഒരു സന്തോഷം കിട്ടും. സന്തോഷം കിട്ടും. നമ്മുടെ ഉള്ളിൽ എന്ത് മാറി കിട്ടും? കൂടുതൽ ഭക്തിയിലേക്ക് പ്രചോദനം കിട്ടും മാതാജി. നമ്മുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും വരും. ഒരു ക്രമമായ ജീവിതം ക്രമീകരിക്കപ്പെടും. ആ സമയത്തും ഭഗവാൻ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഭഗവാന് വേണ്ടി എന്ത് ചെയ്യണം, ഭഗവാനെ എപ്പോഴും സേവിക്കാനും ഭക്തിയുത സേവനം ചെയ്യാനും ഭക്തിയിൽ മുന്നേറാനും മറ്റുള്ളവരോട് ഭഗവാനെ കുറിച്ച് പറയാനുള്ള ഒരു പ്രചോദനം ഒക്കെ തോന്നും. ഭഗവാനെയാണോ സേവിക്കുന്ന, ഭക്തന്മാരെയാണോ സേവിക്കുന്ന കൂടുതല് സത്സംഗത്തില്? ഭക്തന്മാരെയാണ് സേവിക്കുന്നത് കൂടുതൽ. ഭഗവാൻ ഭക്തന്മാരെ സേവിക്കുന്നത്. അപ്പൊ ഭക്തന്മാരെ സേവിക്കുമ്പോ നമുക്ക് എന്ത് മാറി കിട്ടും നമ്മുടെ ഉള്ളില്? നമ്മുടെ ഉള്ളിലുള്ള ഭക്തിയെ ഉത്തേജിപ്പിക്കും. നമ്മുടെ ഉള്ളിലുള്ള ഭക്തിയെ ഉത്തേജിപ്പിക്കും സജ്ജനങ്ങളുമായിട്ട് ബന്ധം കിട്ടും അല്ലെ. അതായത് നമ്മുടെ ഉള്ളിൽ നമ്മൾ എന്തോ ആണെന്നുള്ളൊരു തോന്നല് നമുക്ക് മാറും അവിടെ ചെല്ലുമ്പോ അല്ലെ. നമ്മളിങ്ങനെ ചെയ്യുമ്പോ ഓരോ കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുമ്പോ, ഇപ്പൊ ഏറ്റവും ചെറിയ എക്സാമ്പിൾ, ഇപ്പൊ നമ്മൾ എല്ലാവരും പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രസാദം കഴിച്ചു കഴിഞ്ഞു അടുത്തവരിയ്ക്കുമ്പോ നമ്മൾ അവിടെ വൃത്തിയാക്കിയിട്ടാണ് അടുത്തവർക്ക് കൊടുക്കുക. അപ്പൊ ആരാണെന്നില്ല, നമ്മൾ ചെന്നിട്ട് വേഗം അവിടെ വൃത്തിയാക്കി നമ്മൾ അടുത്ത പ്ലേറ്റ് വെച്ച് അവർക്ക് ഭക്ഷണം. അപ്പൊ നമ്മളെ മനസ്സിൽ നമ്മൾക്ക് ചെയ്യാനായിട്ട് നമ്മൾ പോയിട്ട് അത് ചെയ്യാണ്. ഭക്തന് വേണ്ടിയിട്ടാണ് നമ്മൾ അതൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ, നമ്മൾ മാറി നോക്കി നിൽക്കുന്നത്. പക്ഷെ സത്സംഗത്തിൽ പോകുമ്പോ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് പോകും അല്ലെ. അതല്ലെങ്കിൽ നമ്മൾ ചെയ്യോ? ബാക്കിയുള്ള സേവനം കൂടെ ചെയ്തിട്ടേ നമ്മൾ അവിടുന്ന് വരുള്ളൂ. സേവനം ചെയ്യാൻ താല്പര്യത്തോടു കൂടി നിൽക്കും. അപ്പോ അതാണ് സേവനത്തിന്റെ ഏറ്റവും വലിയ ഗുണം. അതല്ല നമ്മുടെ ഉള്ളിലെ ഒരു ഞാൻ എന്തോ എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, അതൊക്കെ നമ്മളെ തന്നെത്താനെ പോകും അവിടെ ചെല്ലുമ്പോ. സത്സംഗത്തിൽ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാനും നമുക്ക് ഇഷ്ടമാണ്. നമ്മുടെ മനസ്സിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഏറ്റവും താഴ്ത്തിക്ക് പോകുന്നതല്ല, ഡൗൺ ടു എർത്ത്. അത്ര നമ്മളിതില് ഭഗവാനെ സേവിക്കുന്നേക്കാളും കൂടുതൽ നമ്മൾ അവിടെ സേവിക്കുന്നത് ഭക്തന്മാരെയാണ് സേവിക്കുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ സത്സംഗത്തിൽ നമുക്ക് അല്ലെ. ഭഗവാനെ സേവിക്കാനല്ല, എല്ലാവരും ഭക്തന്മാരെയാണ്. ആര് പറഞ്ഞാലും അതപ്പൊ തന്നെ ചെയ്യാനും ഒക്കെ നമ്മള് തയ്യാറാണ്. നമ്മളെ കാര്യം പോലും നമ്മൾ നീക്കി വെച്ചിട്ടാണ് എല്ലാവരും അത് ചെയ്യുന്നുണ്ടാവുക. അതാണ് സത്സംഗത്തിൽ നമ്മൾ ആ കൃഷ്ണാവബോധം വികസിക്കുന്നതിനും ആ സഹവർത്തിത്വം എങ്ങനെയാണ് സഹായിക്കുന്നത്? നമ്മളെ സത്സംഗത്തിലൂടെ പരസ്പരം സേവനം ചെയ്യുമ്പോൾ നമ്മളെ ഉള്ളില് ഉള്ള കൃഷ്ണാവബോധം വളരുകയും ചെയ്യും. ഒപ്പം തന്നെ നമ്മളെ ഉള്ളിലെ അഹംഭാവം എന്ത് ചെയ്യും? അത് ഇല്ലാതാകുകയും ചെയ്യും. ഇത് രണ്ടും നമുക്ക് സത്സംഗത്തിൽ പോകുമ്പോ നമ്മൾ പോലും അറിയാതെ വരുന്ന ഗുണങ്ങൾ അതൊക്കെ. നമ്മൾ അറിയുന്നില്ല ഇതൊക്കെ നമുക്ക് വരുന്നത്, പക്ഷെ നമുക്ക് വരുന്നതാണ്. അതാണ് അതിന്റെ മാറ്റം വരുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും 4 ഉപദേശം പഠിച്ചപ്പോ, ഒന്നാമത്തത് ഒരു ഗുരുവിന്റെ യോഗ്യതകൾ കണ്ടു, രണ്ടാമത്തത് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു, മൂന്നാമത്തത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു, നാലാമത്തത് ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹം എങ്ങനെയാണ്, പ്രീതി ലക്ഷണങ്ങള്, സ്നേഹം കൂട്ടാനായിട്ടുള്ള കാര്യങ്ങൾ കണ്ടു. അപ്പൊ ഇനി അടുത്തൊരു ചോദ്യം നമുക്ക് വരാം. എങ്ങനെയാണ് ഭക്തന്മാരെ തരംതിരിക്കണം നമുക്ക് അല്ലെ? ആരാണ് ഭക്തൻ, എങ്ങനെയുള്ളവരാണ് നമുക്ക് അറിയില്ല. ഓരോരുത്തർക്കും ഓരോ കാറ്റഗറി ഉണ്ട്, ഓരോ തലങ്ങളുണ്ട്. എല്ലാവരും ഒരേ തലത്തിലുള്ള ഭക്തനായിരിക്കില്ല. അപ്പൊ നമുക്ക് ഇനി എന്തറിയാം? ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭക്തന്മാര് തമ്മിലുള്ള പ്രീതി ലക്ഷണം എങ്ങനെയാണ്? രഹസ്യം പറഞ്ഞു കൊടുക്കുക, ചോദിച്ചു മനസ്സിലാക്കുക, പ്രസാദം ഭക്ഷിപ്പിക്കുക എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലേ. ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക. അപ്പൊ നമുക്ക് ഇപ്പൊ എല്ലാവരുടെ അടുത്തും പോയിട്ട് രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. എല്ലാവരോടും ചെന്ന് ചോദിക്കാനും സാധിക്കില്ല. അപ്പൊ നമുക്ക് എന്തറിയണം? ഓരോരുത്തരുടെയും തലങ്ങൾ നമുക്ക് മനസ്സിലാക്കണം. ആരാണ് ഉയർന്ന ഭക്തൻ, അല്ലെങ്കിൽ ആരാണ് താഴ്ന്ന ഭക്തൻ, അല്ലെങ്കിൽ ആരാണ് താഴ്ന്ന ഉയർന്നെന്ന് പറയുന്നത് കുറച്ചും കൂടി എക്സ്പീരിയൻസ്ഡ് വെച്ചിട്ട് പറയുന്നതാണ്. അതല്ലാതെ ഭക്തിയിൽ ആർക്കും ഉയർന്ന താഴ്ന്നല്ല ഉദ്ദേശിക്കുന്നത്.
അതായത് ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ തുടക്കത്തിലുള്ള ഭക്തന്മാര്, അങ്ങനെ പറഞ്ഞ ഒത്തിരി കൂടി തുടക്കത്തിലുള്ള ഭക്തന്മാരുണ്ടാവും, കുറച്ചും കൂടി മുന്നിലോട്ട് പോയവരുണ്ടാവും, കുറേ ആയിട്ടുള്ളവരുണ്ടാവും, അല്ലെ? കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ പല തരത്തിലുള്ളവരുണ്ട്. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ ഭക്തന്മാരുടെ ഹരേ കൃഷ്ണ, ഭക്തന്മാരുടെ ഭക്തന്മാരുടെ തലങ്ങൾ, അതാണ് നമ്മൾ ഇനി അടുത്ത 5ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ഇതില് ഈ ഭക്തന്മാരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, ഒരിൽ ആരാണ് ഉത്തമ ഭക്തൻ, അല്ലെങ്കിൽ ആരാണ് തുടക്കത്തിൽ വന്നിട്ടുള്ള ഭക്തൻ, അത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് 5ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. അപ്പൊ 4ാമത്തെ നമ്മൾ പറഞ്ഞു ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹ കൈമാറ്റം എങ്ങനെയായിരിക്കണത്. അപ്പൊ ഈ 5ാമത്തിൽ നമുക്കറിയണം ഈ ഭക്തന്മാർ ഏതൊക്കെ തരത്തിലുള്ളവരാണ് നമുക്കറിയണം. അതാണ് ഇനി 5ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. എടുക്കട്ടെ. ഹരേ കൃഷ്ണ. ഉപദേശാമൃതം ശ്ലോകം 5. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്ലോകം 5. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണേ യസ്യ ഗിരിതം മനസാന്ദ്രിയേത, ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം, ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ, നിന്ദാതി ശൂന്യ ഹൃദമീപ്സിത സങ്കലപ്യ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത, ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം, ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ, നിന്ദാതി ശൂന്യ ഹൃദമീപ്സിത സങ്കലപ്യ. ഇവിടെ എന്താ പറഞ്ഞ? കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത, ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം, ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ, നിന്ദാതി ശൂന്യ ഹൃദമീപ്സിത സങ്കലപ്യ. ചൊല്ലാം, ആദ്യം ചൊല്ലിക്കോളൂ ഓരോരുത്തര്. ഹരേ കൃഷ്ണ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത, ദീക്ഷാസ്തി ചേത് പ്രണതി കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത, ദീക്ഷാസ്തി ചേത് പ്രണതിപഞ്ച ഭജനമീശം, ശുശ്രൂഷയാ ഭജന വിജ്ഞാനമനന്യമന്യ, നിന്ദാനി ശൂന്യാഹി ദീപ്തസീത സദ്ഗല്യലഭ്യ. കൃഷ്ണേതി യസ്യം മനസാദ്രിയേത, ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം, ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ, നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കലബ്ധ്യ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത, ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം, ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ, ഭാർഗവി മാത ചൊല്ലിക്കോളൂ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത, ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം, ശുശ്രൂഷയാ ഭജന വിജ്ഞാനമനന്യമന്യ, നിന്ദാതിശൂന്യാ ഹൃദമീപ്സിത സങ്കലപ്യ. ഹരേ കൃഷ്ണ. ഗിരിതം മനസാന്ദ്രിയേത, ദീക്ഷാസ്തി ചേത് പ്രണതി ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം, ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ, നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കലപ്യ.
ഹരേ കൃഷ്ണ. ഞാൻ കുമാരി ചൊല്ലിട്ടില്ലല്ലോ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാ ത്രിയേണ ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദ്യാദിശൂന്യ ഹൃദയമിപ്സിത സങ്കലഭ്യ. ഹരേ കൃഷ്ണ. മാതാജി ഞാൻ ചൊല്ലട്ടെയോ? ഒരു മിനിറ്റ്, ഞാൻ മ്യൂട്ടോൾ കൊടുക്കുന്നുണ്ട്, അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലിക്കോളൂ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ വേഗം. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീഷ്ടാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദയമീപ്സിത സങ്കലബ്ധ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനാ ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദയമീപ്സിത. ഹരേ കൃഷ്ണ. സങ്കല്പ്യ. ഹരേ കൃഷ്ണ. ഇനി ആരാ ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞത്? കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദയമീപ്സിത സങ്കല്പ്യ. ഇവിടെ കൃഷ്ണേതി യസ്യ ഗിരിതം മനസേന്ദ്രിയേത, അതായത് കൃഷ്ണ എന്ന വാക്ക്, കൃഷ്ണ എന്ന പുണ്യനാമമുള്ളത് ആരിലാണോ, ഏതൊരുവന്റെ വാക്കിലാണോ അല്ലെങ്കിൽ ഏതൊരുവന്റെ ഭാഷണത്തിലാണോ കൃഷ്ണ എന്ന പുണ്യനാമമുള്ളത്, അതായത് ഏതൊരു വ്യക്തിയാണോ അവന്റെ വാക്കില് കൃഷ്ണ എന്ന് ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ, കൃഷ്ണനാമം ഉണ്ടെങ്കിൽ, കൃഷ്ണ എന്ന നാമം ഉച്ചരിച്ചിട്ടുള്ള വ്യക്തിയാണെങ്കിൽ എന്ത് വേണം? മനസാന്ദ്രിയത, മനസ്സുകൊണ്ട് ആദരിക്കണം അവനെ. അപ്പൊ ഏതൊരു വ്യക്തിയാണോ കൃഷ്ണ എന്ന പുണ്യനാമം, കാരണം എല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭഗവാന്റെ നാമം കൃഷ്ണ എന്ന് ഉച്ചരിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. അപ്പൊ ഏതൊരു വ്യക്തിയാണോ കൃഷ്ണ എന്ന പുണ്യനാമം, കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്നത്, അവന്റെ വാക്കില് ഭാഷണത്തില് കൃഷ്ണ എന്ന നാമം വരുന്നത്, പുണ്യനാമം ഉള്ളത്, അവനെ നമ്മള് മനസ്സുകൊണ്ട് ആദരിക്കണം. അപ്പൊ കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്നവനെ നമ്മൾ എങ്ങനെയാണ് ആദരിക്കേണ്ടത്? മനസ്സുകൊണ്ട് ആദരിക്കണം. ഇനി രണ്ടാമത്തത് ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം. ദീക്ഷാസ്തി, ഏതൊരു വ്യക്തിയാണോ ദീക്ഷ ഉണ്ടെങ്കിൽ, ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ എന്താണ് പറഞ്ഞത്? എന്താ പറഞ്ഞ? ദീക്ഷാസ്തി ചേത്, ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയെ, വിധിപ്രകാരം ഏതൊരു വ്യക്തിയാണോ ദീക്ഷ സ്വീകരിച്ചിട്ടുള്ളത് അവനെ നമ്മൾ എന്ത് ചെയ്യണം? പ്രണതിഭീശ ഭജന്തമീശ, ഭജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദീക്ഷ സ്വീകരിച്ചു, ഭജിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെയാണ്? ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവനായിട്ടുള്ള ഭക്തന് പ്രണതിഭീശ, നമസ്കാരം ചെയ്തുകൊണ്ട് പ്രണമിക്കണം. എന്താ പറയാ? നമസ്കാരം ചെയ്തുകൊണ്ട് ആദരിക്കണം, അല്ലെങ്കിൽ പ്രണാമം ചെയ്യണം എന്നാണ് പറഞ്ഞത്. അത് ഏതൊരു വ്യക്തിയാണോ വിധിപ്രകാരം ദീക്ഷ സ്വീകരിക്കുന്നത് ആ വ്യക്തിയെ, ഏതൊരു വ്യക്തിയാണോ ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തൻ, അവനെ നമ്മള് പ്രണാമം ചെയ്തുകൊണ്ടാതിരിക്കണം. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു, ഏതൊരുവന്റെ ഭാഷണത്തിലാണോ കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്നത്, ഏതൊരു വ്യക്തിയാണോ ഭഗവാന്റെ നാമം കൃഷ്ണ എന്ന് ഉച്ചരിക്കുന്നത് അവനെ നമ്മള് നമസ്കാരം ചെയ്തുകൊണ്ടാതിരിക്കണം. രണ്ടാമത്തത് വിധിപ്രകാരം ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തി, ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ നമ്മള് പ്രണാമം ചെയ്തുകൊണ്ടാതിരിക്കണം. അപ്പൊ അവരെ കണ്ടാൽ നമ്മൾ എന്ത് വേണം? പ്രണാമം ചെയ്യണം. ഇനി മൂന്നാമത്തെ എന്താ പറഞ്ഞ? ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കല്പ്യ. അതായത് മൂന്നാമത്തെ കാറ്റഗറിയിൽ, അത് വേറെ ഒന്നിലേക്കും വ്യതിചലിക്കാതെ, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ ശുശ്രൂഷ നമ്മൾ എന്താ ചെയ്യുന്ന? ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദയ, അതായത് വേറൊരു വ്യക്തിയെ നിന്ദിക്കാതെ, മറ്റുള്ളവരെ നിന്ദിക്കാത്ത, മറ്റുള്ളവരുടെ എന്താ പറയാ ദോഷഫലങ്ങൾ കാണാത്ത, ആരെ നിന്ദിക്കാത്ത, വേറെ ഒന്നിലേക്കും വ്യതിചലിക്കാതെ ഭഗവാന്റെ സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ഭക്തനെ ശുശ്രൂഷ ചെയ്തുകൊണ്ട്, അതായത് നമ്മൾ എന്ത് ചെയ്യണം?
സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ആ വ്യക്തിയെ നമ്മൾ സേവനം ചെയ്തുകൊണ്ടാണ് ആദരിക്കുന്നത്. അപ്പൊ 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഭഗവാന്റെ നാമം ആരുടെ വാക്കിലാണോ കൃഷ്ണ എന്ന നാമം ഉള്ളത്, അല്ലെങ്കിൽ കൃഷ്ണ എന്ന വാക്ക് ഉച്ചരിക്കുന്ന ഭക്തൻ, ആ വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് ആദരിക്കണം. അവരെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം. ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന് പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. പിന്നെ മൂന്നാമത്തെ ഭക്തന് ആ വ്യക്തി ദീക്ഷ സ്വീകരിച്ചവനായിരിക്കും. ഭഗവാനെ ഭജിച്ചുകൊണ്ട് ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട്, ഭഗവത് കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ ദോഷങ്ങളൊന്നും കാണാത്ത, മറ്റുള്ളവരെ നിന്ദിക്കാത്ത ആ ഭക്തനെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അങ്ങനെയുള്ള ഭക്തനെ സേവനം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. അപ്പൊ മൂന്നാമത്തെ കാറ്റഗറിയിലുള്ള ഭക്തനെ സേവനം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. അപ്പൊ ഈ 3 പേർക്കും ഓരോ പേരുണ്ട്. ഒന്നാമത്തെ ഭക്തൻ, അതായത് കൃഷ്ണന്റെ നാമം ഉച്ചരിക്കുന്ന വ്യക്തി, നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കേണ്ട ഭക്തൻ എന്ന് പറഞ്ഞാല് കനിഷ്ഠ ഭക്തൻ എന്ന് പറയും. കനിഷ്ഠ അധികാരി അല്ലെങ്കിൽ കനിഷ്ഠ ഭക്തൻ എന്ന് പറയും. അതായത് ഭക്തിയിലുള്ള തുടക്കക്കാരാണ് ആര്? കനിഷ്ഠ ഭക്തന്മാര്, കനിഷ്ഠ ഭക്തൻ. രണ്ടാമത്തത് മധ്യമ ഭക്തൻ, ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തൻ മധ്യമ ഭക്തൻ, മധ്യത്തിലുള്ളത് മധ്യമ ഭക്തൻ. മൂന്നാമത്തത് ഉത്തമ ഭക്തൻ, ഉത്തമാധികാരി എന്ന് പറയാം. ഉത്തമ ഭക്തൻ അത് ഭഗവാനെ സേവനം ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ നിന്ദിക്കാത്ത, മറ്റുള്ളവരെ ദോഷഫലങ്ങളൊന്നും കാണാത്ത, ഭഗവാനെ കുറിച്ച് മാത്രം എല്ലാ സമയവും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ഭക്തനാണ് ഉത്തമാധികാരി അല്ലെങ്കിൽ ഉത്തമ ഭക്തൻ. മറ്റേത് മധ്യമാധികാരി അല്ലെങ്കിൽ മധ്യമ ഭക്തൻ. ഫസ്റ്റത്തത് കനിഷ്ഠാധികാരി അല്ലെങ്കിൽ കനിഷ്ഠ ഭക്തൻ. അങ്ങനെയാണ് 3 കാറ്റഗറി. അപ്പൊ കനിഷ്ഠ ഭക്തന്മാരെ മനസ്സുകൊണ്ട് ആദരിക്കുന്നു, മധ്യമ ഭക്തന്മാരെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കുന്നു, ഉത്തമ ഭക്തന്മാരെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കുന്നു. അപ്പൊ കനിഷ്ഠ ഭക്തൻ ആരാണ്? കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്നവനാണ്. മധ്യമ ഭക്തൻ എന്ന് പറയുന്നത് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ എപ്പോഴും ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനാണ്. പിന്നെ ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത് ഏതാണ്? എപ്പോഴും ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവത് സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നു, മറ്റുള്ളവരുടെ നിന്ദിക്കാത്ത, മറ്റുള്ളവരുടെ ദോഷഫലങ്ങളൊന്നും കാണാത്ത ആ ഭക്തനാണ് ആര്? ഉത്തമ ഭക്തൻ. അവരെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കുന്നു. മനസ്സിലായോ 3 കാറ്റഗറി? ഹരേ കൃഷ്ണ. പറഞ്ഞു മാതാജി, ഒന്നുകൂടെ പറഞ്ഞ കാറ്റഗറി ഒന്നുകൂടെ പറഞ്ഞേ. കാറ്റഗറി ഉത്തമ ഭക്തൻ, മധ്യമ ഭക്തൻ, കനിഷ്ഠ ഭക്തൻ. കൃഷ്ണ എന്ന നാമം പറയുന്നത് കനിഷ്ഠ ഭക്തൻ. ഇനിയിപ്പോ പറഞ്ഞു. ഹരേ കൃഷ്ണ. മധ്യമ ഭക്തൻ ഇപ്പൊ പറയാം മാതാജി, ഇനിയിപ്പോ ഒന്നും കൂടി പറഞ്ഞു പോകും. ഇപ്പൊ ഈ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് കിട്ടിയോ നിങ്ങൾക്ക്? നോട്ട് ചെയ്യാനായിട്ട് ക്ലാസ് നോക്കിയിട്ട് നോട്ട് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഇപ്പിരുന്ന് എഴുതി കഴിഞ്ഞാൽ നമ്മളെ സമയം പോകും. ജസ്റ്റ് ഒന്ന് എഴുതാന്നല്ലാതെ. ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോടു കൂടിയനായ ശുദ്ധ ഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. അപ്പൊ ഭഗവാന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന, കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്ന ഭക്തൻ, അവരെ മനസ്സുകൊണ്ടാണ് അവരെ ബഹുമാനിക്കേണ്ടത്. പിന്നെ രണ്ടാമത്തത്, ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന് വിനയപൂർവ്വം വന്ദിച്ചാദരിക്കണം, പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. പിന്നെ മനസ്സിനെ വേറെ ഒന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക, മറ്റുള്ളവരുടെ ദോഷഫലങ്ങൾ കാണാൻ അങ്ങനെ ഇല്ലാത്ത ശുദ്ധഹൃദയത്തോട് കൂടിയമായിട്ടുള്ള ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാരെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അവരെ നമ്മൾ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അതാണ് 3 പേരെ കുറിച്ച് പറയുന്നത്. ഇപ്പൊ കിട്ടിയോ? ഇനി ഇതില് ഈ 3 പേർക്കും നമ്മൾ ഓരോ പേരുകൾ പറഞ്ഞു അല്ലെ? കനിഷ്ഠ ഭക്തൻ, ഉത്തമ ഭക്തൻ, മധ്യമ ഭക്തൻ. ഫസ്റ്റത്തെ കനിഷ്ഠാധികാരി, ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭ ഉപദേശം തേടി കൃഷ്ണനാമ
കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തിമാർഗ നവാഗതനാണ് കനിഷ്ഠാധികാരി. അവനെ കനിഷ്ഠ വൈഷ്ണവൻ എന്ന് കരുതി മനസ്സിൽ അവനോട് ആദരവ് പുലർത്തണം. അപ്പൊ കനിഷ്ഠ ഭക്തനാണ് അവൻ. അതായത് ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭ ഉപദേശം തേടി, അതായത് ഗുരുവിൽ നിന്ന് പ്രാരംഭ ഉപദേശം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ക്ലാസ്സുകൾ തുടങ്ങി നമ്മൾ പറഞ്ഞു ഭഗവാന്റെ നാമം ജപിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞപ്പോ അവര് നമ്മൾ പറയുന്നത് കേട്ടിട്ട് നാമം ജപിക്കാൻ തുടങ്ങുന്നു. അത്രേ ഉള്ളൂ അവര്. അപ്പൊ അവരെ നമ്മൾ കനിഷ്ഠാധികാരികൾ എന്ന് പറയുന്നു. അങ്ങനെ അവര് ഭഗവാന്റെ നാമം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരാണ് കനിഷ്ഠ വൈഷ്ണവൻ എന്ന് പറയുന്നത്. അപ്പൊ അവരെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കുക. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 2-ാം അധ്യായം 47-ാം ശ്ലോകത്തിൽ പറയുന്നത് അർച്ചായമേവ ഹരയേ പൂജായ ശ്രദ്ധയേ ഹതേ നാതത് ഭക്തേഷു ചാന്യേഷു സാ ഭക്ത പ്രാകൃതാ സ്മൃതഃ. ശ്രദ്ധയോടുകൂടി ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കുന്നവനും എന്നാൽ ഭക്തന്മാരോടോ സാമാന്യ ജനങ്ങളോടോ വേണ്ട വിധം പെരുമാറാൻ അറിയാത്തവനുമായ ഒരാൾ പ്രാകൃത ഭക്തനാണ്, അതായത് കനിഷ്ഠാധികാരിയാണ്. അപ്പൊ കനിഷ്ഠാധികാരി എങ്ങനെയുള്ളവരാണെന്നാ പറയുന്നത്? ഒന്നാമത് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ നാമം ജപിക്കാൻ പറഞ്ഞപ്പോ അവര് ഭഗവാന്റെ നാമം ചുമ്മാ അങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുന്നു, അതാണ്. രണ്ടാമത് പറയുന്നത് അവരുടെ ധാരണ എങ്ങനെയാണ്? അമ്പലത്തില് ക്ഷേത്രത്തിൽ മാത്രമേ ഭഗവാനുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധയോട് കൂടിയിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാനെ ആരാധിക്കുന്നു. കാരണം ഭഗവാൻ എവിടെയുള്ളത്? ക്ഷേത്രത്തിൽ മാത്രം. ഭഗവാനെ ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാനെ ആരാധിക്കുന്നു. പിന്നെ അവർക്ക് എന്തറിയില്ല? ഭഗവാന്റെ ഭക്തന്മാരോടോ സാധാരണ ജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും അവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള, അതായത് ഭക്തന്മാരാരാണെന്നൊന്നും അവർക്ക് അറിയില്ല. ഇതില് ആരാണ് ഉത്തമ ഭക്തരാരാണ്, മധ്യമ ഭക്തരാരാണെന്നൊന്നും അവർക്ക് അറിയില്ല. അതുകൊണ്ട് എങ്ങനെയാണ് സാധാരണ രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറേണ്ടതെന്ന് അറിയാത്തവരാണ് ആര്? ഈ കനിഷ്ഠ ഭക്തരെന്ന് പറയുന്നത്. കനിഷ്ഠ ഭക്തര് എന്ന് പറയുന്നത് അങ്ങനെ മറ്റുള്ളവരോട് ആ പെരുമാറാനൊക്കെ അറിയാത്തവർ, അതായത് തുടക്കത്തിൽ വരുന്ന ഭക്തന്മാരെന്ന് പറയും. തുടക്കത്തിൽ വരുന്നവരാണ് ഈ പറഞ്ഞ കനിഷ്ഠ ഭക്തന്മാരെന്ന് പറയുന്നത്. രണ്ടാമത്തത് മധ്യമാധികാരി. ശരിയായ ആചാര്യനിൽ നിന്ന് ഭക്തിമാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭക്തവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നതിൽ നിരന്തരം വ്യാപരിക്കുന്നവരാണ് മധ്യമാധികാരി. മധ്യമാധികാരി ഭക്തി മാർഗത്തിൽ ഇടനിലയിൽ നിൽക്കുന്നു. അപ്പൊ മധ്യമാധികാരി എന്ന് പറയുന്നത് ഒരു ഗുരുവിൽ നിന്നും ഉപദേശ ദീക്ഷ സ്വീകരിച്ചവനായിരിക്കും. പിന്നെ നിരന്തരം ഭഗവാന്റെ നാമം ഭജിക്കുന്നവനുമാണ് ആര്? മധ്യമാധികാരി എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 2-ാം അധ്യായം 46-ാം ശ്ലോകത്തിൽ പറയുന്നു ഈശ്വരേ തദധീനേഷു ബാലിശേഷു ദിശൽസു ച പ്രേമ മൈത്രി കൃപോപേക്ഷ യാ കരോതി സമധ്യമ. പരമപുരുഷോത്തമനായ ഭഗവാനെ പരമപ്രേമ ഭാജനമായി കരുതി ആരാധിക്കുകയും ഭഗവത് ഭക്തന്മാരിൽ മൈത്രിയോടും അജ്ഞാനികളിൽ കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷ ബുദ്ധിയോടും കൂടി പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് മധ്യമാധികാരി. അപ്പൊ മധ്യമാധികാരിക്ക് ശ്രീമദ് ഭാഗവതത്തിൽ കൊടുത്തിരിക്കുന്ന നിർവചനം എന്താണ്? ഭഗവാനെ പരമപ്രേമ ഭാജനമായി കരുതി ആരാധിക്കുന്നു. പരമപുരുഷനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ പ്രേമഭാജനമായിട്ട് കരുതി ആരാധിക്കുന്നു. ഭഗവാനാണ് സർവസ്വം എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ ആരാധിക്കുന്നു. ഭഗവാന്റെ ഭക്തന്മാരോട് മൈത്രീഭാവത്തിലായിരിക്കും. ഭക്തന്മാരോട് സ്നേഹപൂർവ്വം മൈത്രീഭാവത്തിൽ പെരുമാറും. അജ്ഞാനികളോട് കൃപയോട് പെരുമാറും. ഭഗവാനെ കുറിച്ച് അറിയാത്തവരോട് കൃപയോട് കൂടി പെരുമാറും. അസൂയാലുക്കളെ ഉപേക്ഷ കാണിക്കും. അസൂയാലുക്കളായിട്ട് ഇവർ ഇടപഴകുന്നില്ല. ഉപേക്ഷാ ബുദ്ധിയോട് കൂടി പെരുമാറുന്നവരാണ് ആര്? മധ്യമാധികാരികള്. അസൂയാലുക്കളോട് ഉപേക്ഷാ ബുദ്ധിയോടെ ആയിരിക്കും പെരുമാറുന്നത്. അജ്ഞാനികളോട് കൃപയോട് കൂടി പെരുമാറുന്നു. ഭക്തന്മാരോട് മൈത്രീഭാവത്തോടു കൂടി പെരുമാറും. അതായത് ഓരോരുത്തരോടും ഏത് രീതിയിൽ പെരുമാറണം എന്നുള്ളത് ആർക്കറിയാം? മധ്യമാധികാരിക്ക് അറിയാം. അങ്ങനെയുള്ളവരാണ് മധ്യമാധികാരികള്. ശാസ്ത്രജ്ഞാനം ദൃഢമായി ഉറച്ചിട്ടില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം കൈവളർത്തി നിശ്ചിത ഭക്തിയുടെ സേവനത്തിൽ വീഴ്ച കൂടാതെ നടത്തുന്ന ഒരാൾ മധ്യമാധികാരി ഗണിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ഇവർക്ക് എന്തുണ്ടാവണമെന്നില്ല? ശാസ്ത്രത്തിൽ വലിയ ജ്ഞാനം നേടിയിട്ടുണ്ടാവണമെന്നില്ല. കാരണം മധ്യമാധികാരികളാണ്. അവരെത്രയും എത്തിയിട്ടുണ്ടാവില്ല, ഉയർന്നിട്ടുണ്ടാവില്ല കുറെ. അപ്പൊ അതുകൊണ്ട് അവര് ശാസ്ത്രത്തിൽ വലിയ ജ്ഞാനം നേടിയിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ മഹാമന്ത്രത്തിൽ ഉറച്ച വിശ്വാസം അവർക്കുണ്ടാവും. ഭഗവാനിന് വിശ്വാസം അവർക്കുണ്ടാവും. പിന്നെ ഭക്തിയുടെ സേവനങ്ങൾ വീഴ്ച കൂടാതെ നടത്തുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരാണ് ആര്? മധ്യമാധികാരിയായിട്ട് ഗണിക്കുന്നത്. അപ്പൊ അവർക്ക് ശാസ്ത്രങ്ങളിൽ വലിയ അറിവുണ്ടാവില്ല. പക്ഷെ മഹാമന്ത്ര ജപത്തിലും അതുപോലെ തന്നെ ഭഗവാനിലും ഉറച്ച വിശ്വാസം ഉണ്ടാവും. ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ഇങ്ങനെയുള്ളവരാണ് ആര്? മധ്യമാധികാരിയായിട്ട് കാണുന്നത്. ഉത്തമാധികാരി
ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ആര്? ഉത്തമാധികാരി. ഉത്തമാധികാരി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഒരു ഭാഗവതനാണ്. ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തി, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ആര്? ഉത്തമാധികാരി എന്ന് പറയുന്നത്. മറ്റുള്ളവരെ കുറിച്ച് ദൂഷണം പറയുന്നതിനൊന്നും ഉത്തമാധികാരിക്ക് യാതൊരു താല്പര്യം ഉണ്ടാവില്ല. അയാളുടെ ഹൃദയം തികച്ചും നിഷ്കളങ്കമാണ്. ദോഷസ്പർശമില്ലാത്ത കൃഷ്ണാവബോധത്തിന്റെ സ്ഥിതിയിലേക്ക് എത്തിയവനാണ്. അപ്പൊ എപ്പോഴും നിഷ്കളങ്കനായിരിക്കും. മറ്റുള്ളവരുടെ ദോഷഫലങ്ങളൊന്നും കാണാത്തവനാണ്. എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ പുണ്യനാമം പ്രചരിപ്പിക്കാനുള്ള ഉപായങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടും ഇരിക്കുന്നവനാണ് ഉത്തമാധികാരി. കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിപ്പിക്കുക എന്നത് മാത്രമാണ് ആരെ കർത്തവ്യമായിട്ട് എടുക്കുന്നത്? ഉത്തമാധികാരി. തന്റെ കർത്തവ്യം എന്നിട്ട് പറഞ്ഞത് കൃഷ്ണാവബോധം വ്യാപിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അത്തരത്തിലുള്ളവരാണ് ആര്? ഉത്തമാധികാരികള്. രൂപഗോസ്വാമിയുടെ ദൃഷ്ടിയിൽ അത്തരം മഹാഭാഗവതനുമായി അഥവാ പൂർണ്ണ വൈഷ്ണവനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതും അയാളെ സേവിക്കുന്നതും ഏറ്റവും അഭികാമ്യമാണ്. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത് അത്തരത്തിലുള്ള മഹാഭക്തന്മാരുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാൻ സാധിക്കുക, അവരെ സേവിക്കുക എന്ന് പറയുന്നത് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യമാണ്. ഉത്തമാധികാരിയായ വൈഷ്ണവനെ ആചാര്യനായി സ്വീകരിക്കണം. അപ്പൊ എപ്പോഴും ഒരു ആചാര്യനാവുന്നത് ആരായിരിക്കും? ഒരു ഉത്തമാധികാരി ആയിരിക്കും ആചാര്യന്റെ നിലയിലെത്തുന്നത്. തന്റെ കയ്യിലുള്ളതെല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കണം. തന്റേതായി എന്തുണ്ടോ അതെല്ലാം ആചാര്യന് സമർപ്പിക്കേണ്ടതെന്ന് അനുശാസിക്കപ്പെടും. അപ്പൊ നമ്മുടെ കയ്യിലുള്ളതെല്ലാം നമ്മൾ ആചാര്യന് സമർപ്പിക്കേണ്ടതാണ്. കാരണം ഗുരു എന്ന് പറയുന്ന ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു. അപ്പൊ ഒരു ആചാര്യനായിട്ട് ആചാര്യന്റെ അല്ലെങ്കിൽ ഗുരുവിന്റെ നിലയിലുള്ള വ്യക്തിയാണ് ആര്? ഒരു ഉത്തമാധികാരിയാണ് ഒരു ഗുരു അല്ലെങ്കിൽ ഒരു ആചാര്യനാകുന്നത്. അധപതിച്ച് കിടക്കുന്ന അനേകം ആളുകളെ സമുദ്ധരിച്ച് വൈഷ്ണവത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള വൈഷ്ണവനെ ഉത്തമാധികാരിയായി പരിഗണിക്കാമെന്ന് ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ ഒരു പ്രായോഗിക സൂചന നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ സമുദ്ധരിച്ച് നമുക്ക് കിടക്കുന്ന വൈഷ്ണവത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള ഒരു വൈഷ്ണവനെ ഉത്തമാധികാരിയായിട്ട് പരിഗണിക്കണം എന്നാണ് ഭക്തി വിനോദ ഠാക്കൂർ പറഞ്ഞിട്ടുള്ളത്. ഈശ്വരന്റെ നാമവും ഈശ്വരനും തമ്മിൽ വ്യത്യസ്തരല്ലെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നത് എത്രയോ ഉത്കൃഷ്ടദായകമാണ്. വൈകല്യം കൂടാതെ 10 തരം നാമാപരാധങ്ങളിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധയോടുകൂടി ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്ന നിലയിലേക്ക് എത്തുന്നു. അപ്പൊ എപ്പോഴാണോ വൈകല്യം കൂടാതെ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കുന്നത്, അപ്പോ എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഈശ്വരനും തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്നുള്ള നിലയിലേക്ക് ആ വ്യക്തിക്ക് എത്താനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാൻ ആരാണ് ശരിയായ സ്ഥാനാർത്ഥി? അപരാധങ്ങൾ ശ്രദ്ധാപൂർവം ഒഴിവാക്കി ഈശ്വരന്റെ പുണ്യനാമങ്ങൾ ജപിക്കാതെ ഒരാൾക്കും കൃഷ്ണാവബോധത്തിൽ മുന്നേറാനുള്ള ഒരു സ്ഥാനാർത്ഥിയാകാനോ സാധിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുന്നേറണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ നാമം എങ്ങനെ ജപിക്കാൻ സാധിക്കണം? വൈകല്യങ്ങൾ ഇല്ലാതെ നാമം ജപിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭക്തിയിൽ മുന്നേറാനായിട്ട്, കൃഷ്ണാവബോധത്തിൽ മുന്നേറാൻ സാധിക്കുന്നത് ഭഗവാന്റെ നാമങ്ങള് അപരാധങ്ങൾ ഇല്ലാതെ ശ്രദ്ധാപൂർവം ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിച്ചാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭക്തിയിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കുന്നത്. കനിഷ്ഠ ഘട്ടത്തിൽ നിന്ന് ഉത്തമ ഘട്ടത്തിലേക്ക് എങ്ങനെ വളരാം? എല്ലാവരും ജീവിതം ആരംഭിക്കുന്നത് ഏത് ഘട്ടത്തിലാണ്? നമ്മൾ എല്ലാവരും ഭക്തിയിൽ തുടങ്ങുമ്പോൾ എല്ലാവരും ആരായിരിക്കും? കനിഷ്ഠ ഭക്തരായിരിക്കും. എല്ലാവരും കനിഷ്ഠ ഭക്തരായിരിക്കും. ആ കനിഷ്ഠ ഭക്തനിൽ നിന്നാണ് നമ്മൾ മധ്യമ ഭക്തനും ഉത്തമ ഭക്തനും ഒക്കെ ആകുന്നത്. അപ്പൊ എല്ലാവരും ഭക്തി ജീവിതം ആരംഭിക്കുന്നത് കനിഷ്ഠ അവസ്ഥയിൽ തന്നെയായിരിക്കും. എന്നാൽ ഹരിനാമം നിശ്ചിത സംഖ്യ ആവർത്തിച്ച് ജപിച്ച് ആ വ്യക്തിക്ക് എന്തായിട്ട് മാറാൻ സാധിക്കും? ഒരു ഉത്തമ ഭക്തനായിട്ട് മാറാനായിട്ട് സാധിക്കും. വലിയ പ്രവാചകന്മാരായി പരിഗണിച്ചിട്ടുള്ള നമ്മുടെ ചില സമകാലിക സുഹൃത്തുക്കൾ ഭഗവത് നാമ കീർത്തനത്തിൽ വീഴ്ച വരുത്തിയത് മൂലം ജീവിതത്തിന്റെ ഭൗതിക വശത്തേക്ക് ക്രമത്തിൽ അധിപതിച്ചതായി കണ്ടുവരുന്നു. അപ്പൊ ഇവിടെ എല്ലാവരും കനിഷ്ഠ ഭക്തന്മാരായിട്ടാണ് മധ്യമ ഭക്തരും ഉത്തമ ഭക്തരൊക്കെ ആയിട്ട് മാറുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും എവിടെ തന്നെ നിൽക്കാൻ പാടില്ല, ആ കനിഷ്ഠ ഭക്തന്റെ തലത്തിൽ തന്നെ നിൽക്കാൻ പാടില്ല. നമ്മൾ എന്താവണം? അടുത്തടുത്ത തലങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ നാമം ചൊല്ലണം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അത് ചൊല്ലി തുടങ്ങുന്നു. പക്ഷെ പിന്നെ നമുക്കതിൽ വിശ്വാസം വന്നു, നമ്മളത് ശ്രദ്ധയോടുകൂടി ചൊല്ലാൻ തുടങ്ങി, നമ്മൾ മധ്യമ ഭക്തിയിലേക്ക് കടന്നു, ദീക്ഷ സ്വീകരിച്ചു, നമ്മൾ പിന്നെ ഭഗവാന്റെ നാമം ഭജിക്കാനായിട്ട് തുടങ്ങി, സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞ് നമുക്ക് ഏത് ലെവലിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഉയർന്നു ഒരു ആചാര്യന്റെ തലത്തിലേക്ക് പോലും എത്താനായിട്ട് സാധിക്കും. കനിഷ്ഠനിൽ നിന്ന് ഉത്തമ ഭക്തനിലേക്ക് എത്താനായിട്ട് സാധിക്കും. പിന്നെ പറയുന്നത് എന്താണ്?
ഒരു കനിഷ്ഠ ഭക്തനിൽ നിന്ന് ഉത്തമ ഭക്തനിലേക്ക് എത്തുന്ന പോലെ തന്നെ ഇതിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാലോ ഭൗതിക വശത്തേക്ക് ക്രമത്തിൽ അധപതിക്കാനും സാധ്യതയുണ്ട്. അതും കണ്ടുവരുന്നുണ്ട്, നാം കണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. തിരിച്ചും നമ്മൾ ഇതൊന്നും ചെയ്യാത്ത പക്ഷം നമുക്ക് എന്ത് സംഭവിക്കും? നമ്മള് അധപതനം സംഭവിക്കും. നമ്മളിപ്പോ ഇതൊക്കെ ചെയ്തു നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും താഴ്ത്തിക്ക് പോകുന്ന പറയുന്നത്. അപ്പൊ നമ്മൾ ഇതെന്നും എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് സാധന വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നതിന്റെ ഒരു കാരണം അതാണ്. നമുക്ക് ആ ഒരു സത്സംഗം സാധന വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ദീക്ഷ ആത്മീയ ജീവിതത്തിന്റെ ആരംഭം. ചൈതന്യ ചരിതാമൃതം അന്ത്യലീല 4-ാം അധ്യായം 192-ാം ശ്ലോകത്തിൽ പറയുന്നു, ദീക്ഷ കാലേ ഭക്തകരേ ആത്മസമർപ്പണ സേ കാലേ കൃഷ്ണ താരേ കാരേ ആത്മസമാം. ദീക്ഷാകാലത്തിൽ ഭക്തൻ പൂർണ്ണമായി കൃഷ്ണനിൽ ആത്മസമർപ്പണം ചെയ്യുന്ന പക്ഷം കൃഷ്ണൻ അവനെ തനിക്കൊപ്പം പരിഗണിക്കുന്നതാണ്. അപ്പൊ ദീക്ഷാകാലത്തില് ഒരു ഭക്തൻ പൂർണ്ണമായിട്ടും ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്യുകയാണെങ്കിൽ ആ ഭക്തന് കൃഷ്ണൻ തനിക്കൊപ്പം പരിഗണിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്, ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത്. ഒരാൾ ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുവാൻ തയ്യാറായാൽ അയാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കുവാൻ തയ്യാറായിരിക്കണം. അപ്പൊ ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും ഒക്കെ നിയന്ത്രണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രണം, ഇതൊക്കെ നമ്മൾ നിശ്ചയമായിട്ടും പരിശീലിക്കാനായിട്ട് ഒരു വ്യക്തി തയ്യാറായിരിക്കേണ്ടതാണ്. ആചാര്യന്റെ ഉപദേശങ്ങൾ അനുസരിക്കുവാൻ തയ്യാറാകാതെ അദ്ദേഹം കേവലം ഒരു ആചാര്യനായി വരിച്ചിട്ട് കാര്യമില്ല. ആത്മീയ ജീവിതമാണ് തന്റേതെന്ന് പ്രദർശിപ്പിക്കുന്നതിനായി ആരും ആചാര്യനെ സ്വീകരിക്കരുത്. അവൻ യഥാർത്ഥ ജിജ്ഞാസുവായിരിക്കണം. അപ്പോ ഒരിക്കലും നമ്മൾ എന്ത് പാടില്ല? ഒരു ആചാര്യന്റെ ഉപദേശങ്ങൾ അനുസരിക്കാതെ നമ്മള് ഈ പറഞ്ഞ പോലെ ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായിട്ട് യാതൊരു കാര്യമില്ല. കാരണം നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ ഇങ്ങനെ ഒരു ദീക്ഷ സ്വീകരിച്ചു, ആത്മീയ ജീവിതം കാണിക്കാൻ വേണ്ടിയിട്ട്, പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും നമ്മളൊരു ആചാര്യനെ സ്വീകരിക്കരുത്. നമ്മൾ എങ്ങനെയായിരിക്കണം? യഥാർത്ഥ ജിജ്ഞാസുവായിരിക്കണം. നമ്മൾ അങ്ങനെയായിരിക്കണം. അല്ലാതെ നമ്മൾ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു പാഷന് വേണ്ടിയിട്ടൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ദീക്ഷ സ്വീകരിക്കാനായിട്ട് പാടില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? മാതാജി, വൈഷ്ണവൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആരെപ്പറ്റി, അതിനെപ്പറ്റി ഒന്ന് വിവരിക്കാമോ? വൈഷ്ണവൻ എന്ന് വെച്ചാല് ഭഗവാനെ ആരാധിക്കുന്നവനാണ് വൈഷ്ണവൻ. കൃഷ്ണനെ, അതായത് ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുക, ഭഗവാനെ മാത്രം ആരാധിക്കുന്നവൻ, ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവൻ വൈഷ്ണവൻ എന്ന് പറയും. ഒരു ബ്രാഹ്മണന് വൈഷ്ണവനാവാൻ സാധിക്കണമെന്നില്ല, പക്ഷെ ഒരു വൈഷ്ണവൻ എപ്പോഴും ബ്രാഹ്മണനായിരിക്കും. അതായത് ഭഗവാനെ മാത്രം ആരാധിക്കുന്നവരാണ്, ഭഗവാനാണ് സർവസ്വം എന്ന് മനസ്സിലാക്കി ആ ഭഗവാനെ മാത്രം ആരാധിക്കുന്നവരെയാണ് നമ്മൾ എന്ത് പറയാ? വൈഷ്ണവൻ എന്ന് പറയാ. വൈഷ്ണവൻ എന്ന് പറയുന്നത് ബ്രാഹ്മണനേക്കാളും മുകളിലാണ് ആര്? വൈഷ്ണവൻ. അപ്പൊ ഒരു ബ്രാഹ്മണന് വൈഷ്ണവനാവാൻ സാധിക്കണമെന്നില്ല. കാരണം ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോ മറ്റുള്ളവരെ ആരാധിക്കുന്നവരായിരിക്കും. ആ വൈഷ്ണവന്റെ ക്വാളിറ്റീസ് ആർക്കുണ്ടാവില്ല? ബ്രാഹ്മണൻ ഉണ്ടാവില്ല. പക്ഷെ ഒരു വൈഷ്ണവൻ എപ്പോഴും എങ്ങനെയായിരിക്കും? ബ്രാഹ്മണന്റെ ക്വാളിറ്റികൾ ഉണ്ടാവും. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചില്ലേ? 9 ക്വാളിറ്റീസ് പഠിച്ചില്ലേ? ശമ പറഞ്ഞിട്ട് ഓർമ്മയുണ്ടോ? സത്യസന്ധത, ശാന്തത, ആത്മസംയമനം, അസ്തിത്വം എന്നൊക്കെ പറഞ്ഞിട്ട്, ക്ഷമ, ആസ്തിക്യം എന്നൊക്കെ പറഞ്ഞ് കുറെ പഠിച്ചില്ലേ? 9 ക്വാളിറ്റീസ്. അത് മുഴുവൻ ആരിലുണ്ടാവും? ഒരു വൈഷ്ണവനിലുണ്ടാവും. പിന്നെ ഭഗവാനെ ആരാധിക്കുന്നവനാണ് ആര്? വൈഷ്ണവൻ എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരിലും ഏറ്റവും മുകളിൽ നിൽക്കുന്നതാണ് ആര്? വൈഷ്ണവൻ. വൈഷ്ണവനെ നമ്മൾ എപ്പോഴും ബഹുമാനിക്കണം.